Aleluya. Dios me entiende. Adiós, Well, I will have the one who is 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 the Tani, Sangapulum, the chicken of the Asamita Dan Maria, and Belavilla, the running over the Asus. Hallelujah. Get the old love, get well of the night, and the Dahi to the get the old love, the good night. Hallelujah. Praise the Lord. You have day, they you might love Bentham, they you might underpump, Dumpy Sangapul Khan's army. They you may me and the David dan orang lain, Hallelujah, praise the Lord. Dewa itu nama dalam makhluk orang lain. Dalam kita hidup itu, persoalan orang tinggi pun, peribulan orang tinggi pun, aduh itu baru baca ni dewa itu nak ketinggi juga. Hallelujah, dewa itu orang tinggi juga. Dewa itu orang kuat dalam itu, orang paling intimate ayat orang pendam, abra undang dia ada sesuatu. Hallelujah. Abade macam ini dalam nama korang mana itu? Abade kalau perwahi, dewa sanjicham triwen jualan dahu, bishopu, kodi, berfaktor berdiri dengan lembek. Ya begitu saja. Mungkin pagi itu lembek mana? Abu Sanjib kira ayat kan? Ayat ini kita tu. Ninda daya, jiwa ni kan, mana dah? Kalenderia. Ninda daya, jiwa ni kan, mana dah? Praise the Lord. Kalenderia. Your loving kindness is better than life. Thy loving kindness is better than life. David, our day, jiwan bogan na wujud sendiri sesam, oke, ana, ah, samai ngelir ulat. So David tu berani ana, ninda daya, ninda seniham. Alleluia. Ada, yang deh jiwan ekam, yang deh jiwan deh kalau Allah menyelah. Alleluia. Dewa tindae serigat ni berendi, dewa tindae dayak ni berendi, dewa tindae sanjat ni berendi, kodi juga. Orang fakta ni logat ni, ni raja ini simkhasan malah, ini matulah sugar sugi ni malah, ini semua jiwa mereka, semua balad, dewa ini indah seniha mana, yang mana orang fakta ni perayaan kali ni lada. Alleluia, jatuhyo, ayam ini dia. Dewa tu yang ada hobi cari dia, orang fakta dia ada hobi mana, jadi orang tu macam mana kau naik kan? Sahih itu kan? Namun baca baca kata bahaya Yesus Kristu, matai susu susu matai mati hari itu dia mukutu benda macam mana mai ni malah beri beri persawa ni ingat jadi nunda, jadi ada. Matai baca tu. Tanda jiwanya kambat di mana kali? Yang ini nimbat dalam tanda jiwanya karamnya mana dulu? Kambat dulu. Hallelujah. Masa nak kita usaha sama dulu, kita perlu perlu buat ke mana? Karena tanda jiwanya kambat di mana kali? Ini logat dulu. Adanya itu boring orang tua mereka. Adanya perhatiannya bodoh tu menurut orang tua mereka. Adanya nashtam tu tuh dulu dia. Hallelujah. Yang mana? Yang ini dah nimbat tom, jiwa ni karangnya mana dene, kanda tu. Kimalah itu, boleh rancu berulang kata dalam diri kita. Abang ini kimalah itu ini boleh, nanti ini kita kaya ni boleh boleh. Sama juga dengan beliau, hima badam. Ini kita manju bija, le, kita snow bija dulu. Inginnya, abad ke bunuh tu muka kerja ada orang tu kalor, ada di tu snow, ini tu biru biru ni ada. Ibu ni malah kerja pun tu muka tu ni orang. Abade kahal ni tu orang tapi, dokem pun abad ke bumbu boy, orang macam ni orang ni dengi ada. Biru kerja. Inginnya biru kerja tu dah macam ni. Ibu ni ada dua biru mood ni hidup ni. Adanya tu ni kain ni tu macam kain ni tu ni tu ni mana ada macam.
കാരണം ഈ കയ്യിലിങ്ങനെ ഒരുപാട് കുറച്ച് തിരുമ്പുമ്പോൾ ഈ ചൂട് പകർന്നിട്ട് ഈ മനുഷ്യന് ശരീരത്തിൽ ആ ചൂട് പ്രവേശിച്ച് ഇദ്ദേഹത്തിന് ജീവൻ ഉണ്ടെങ്കിൽ കണ്ണു തുറക്കുകയും പ്രതികരിക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് അവിടെ ചെയ്യുന്നത്. കുറെ സമയം ഇത് ചെയ്തിട്ടും ഒരനക്കവും ഇല്ല. അവസാനം ഒരുത്തൻ പറഞ്ഞു, നമ്മള് ഇതുകൊണ്ട് ഇദ്ദേഹത്തെ ഇനി ഇങ്ങനെ തിരുമ്മിക്കൊണ്ടിരുന്നിട്ട് ഒരു കാര്യം ഇല്ല. മറ്റോ പറഞ്ഞു, അതല്ല നമുക്ക് ഒന്നുകൂടെ ശ്രമിക്കാം. പക്ഷേ അല്പം കൂടെ ശ്രമിച്ചിട്ട് മറ്റവൻ അവിടുന്ന് അവന്റെ ജീവനെ രക്ഷിക്കാൻ വേണ്ടി അവർ. എന്നാൽ ഈ മനുഷ്യൻ ആ ഒരു സഹജീവിയെ കളഞ്ഞിട്ട് പോകാൻ അവന്റെ മനസ്സുവന്നില്ല. അവൻ ഈ മനുഷ്യനെ തന്റെ തോളിലേക്ക് വലിച്ചു കയറ്റി, ഈ തോളിൽ വലിച്ചു കയറ്റി ഈ മനുഷ്യനുമായിട്ട് അദ്ദേഹം മുന്നോട്ട് നീങ്ങുകയാണ്. ആ ശരീരത്തോട് ഒട്ടിക്കിടന്നപ്പോൾ ആ മനുഷ്യനിൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ചൂട് പകർന്ന് കുറെ കഴിഞ്ഞ് ഈ മനുഷ്യനിന് പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ തന്റെ കമ്പിളി വസ്ത്രത്തിൽ ചേർത്ത് അവനെ പൊതിഞ്ഞ് അല്പസമയം കഴിഞ്ഞപ്പോൾ ഇവന് കൂടുതൽ ആരോഗ്യം വരാൻ തുടങ്ങി. ഇവർ ഒരുമിച്ച് പിന്നെ ഇറങ്ങി നടക്കാൻ ആരംഭിച്ചു. അങ്ങനെ നടന്ന് മുന്നോട്ട് അവര് പോകുമ്പോൾ അവരുടെ കാലിൽ നേരത്തെ പോലെ അവർ പോകുന്ന വഴിയിൽ അവരൊന്ന് എന്തോ തട്ടി നോക്കുമ്പോൾ എന്താണെന്നറിയാമോ, സ്വന്തം ജീവനെ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പോയവൻ ഇപ്പോൾ അവിടെ വീട് കിടക്കുക. ഇതാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അവരവന്റെ ജീവന് വേണ്ടി അതിനെ രക്ഷിക്കാൻ വേണ്ടി ഓടുന്നവര് പലപ്പോഴും സഹജീവികളുടെ ദുഃഖം പോലും പ്രശ്നങ്ങൾ പോലും മനസ്സിലാക്കാതെ ഓടുന്നവര്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞതുപോലെ അവരതിനെ കളയുകയാണ്. എന്നാൽ യേശു പറഞ്ഞു, എന്റെ നിമിത്തം തന്റെ ജീവനെ കളഞ്ഞവൻ അതിനെ കണ്ടെത്തും. ദാവീദ് പറഞ്ഞു, നിന്റെ ദയയാണ് ജീവനേക്കാൾ നല്ലത്. ഹല്ലേലൂയ. ദാവീദ് മാത്രമല്ല, അനേകം ഭക്തന്മാർ ചരിത്രത്തിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ സ്നേഹത്തെ ലോകത്തിൽ മറ്റുള്ളതിനേക്കാൾ എല്ലാം വലുതായി കണ്ടു. പ്രൈസ് ദി ലോർഡ്. അതിന്റെ മറുപടി സ്വർഗം കൊടുത്തത് ദാവീദ് പുത്രനായ യേശു ക്രിസ്തുവായി ദൈവം മനുഷ്യനായ ലോകത്തിൽ വന്നിട്ട് മനുഷ്യനോട് പറഞ്ഞു, നിനക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. തന്റെ ജീവനേക്കാൾ വലുതായി ദൈവത്തിന്റെ സ്നേഹത്തെ കണ്ടവർക്ക് ദൈവം കൊടുത്ത മറുപടി ഹല്ലേലൂയ, നിനക്ക് സമൃദ്ധിയായ ജീവൻ തരുമെന്നുള്ളതായിരുന്നു. ഹല്ലേലൂയ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യ ജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് നാം വായിക്കുമ്പോൾ ഹല്ലേലൂയ, നിന്റെ സ്നേഹത്തെക്കാൾ ഹല്ലേലൂയ എന്റെ ജീവനേക്കാൾ വലുത് ദൈവമേ നിന്റെ സ്നേഹമാണെന്ന് വിശ്വസിച്ചവർക്ക് ആ സ്നേഹം ദൈവം കൊടുത്തത് തന്റെ പുത്രന്റെ ജീവനിലൂടെയാണ്. ഹല്ലേലൂയ. സ്വന്ത കുമാരനെ കാൽവറിയിൽ തകർത്തു കളഞ്ഞുകൊണ്ടാണ് ഹല്ലേലൂയ മനുഷ്യനോട് ദൈവം തന്റെ സ്നേഹത്തെ പ്രദർശിപ്പിച്ചത്. യേശു പറഞ്ഞു, ഓ സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും വലിയ സ്നേഹമില്ല. പ്രൈസ് ദി ലോർഡ്. ദൈവമക്കളെ, ഈ ലോകത്തിൽ ഹല്ലേലൂയ അനേക ഭക്തന്മാർ ഈ നിലപാടിൽ ദൈവത്തെ സേവിച്ചതിന്റെ ഫലമാണ് ഞാനും നിങ്ങളും ഇന്ന് അനുഭവിക്കുന്ന നന്മ. ഹല്ലേലൂയ. അവർ സ്വന്തം സുഖങ്ങളെക്കാൾ സ്വന്തമായിട്ടുള്ള അവരുടെ ജീവിതത്തിന്റെ മറ്റെല്ലാ എല്ലാവിധമായ സൗകര്യങ്ങളെക്കാൾ സ്വന്തം ജീവനെ പോലും പകച്ചുകൊണ്ട് ഈ സുവിശേഷത്തിന്റെ സാക്ഷ്യം വഹിച്ചതിന്റെ നന്മയാണ് ഞാനും നിങ്ങളും അനുഭവിക്കുന്നത്. ഹല്ലേലൂയ. അതിന് ദൈവം കൊടുത്ത മറുപടിയാണ് ഓ പല വിലപ്പെട്ട ആത്മാക്കളായി നിന്ന് ലോകത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട്
ഈ ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകുവാനിടയാകട്ടെ. ഓ നിന്റെ ദയ ജീവനേക്കാൾ നല്ലതാണ്, നിന്റെ ജീവിതത്തിലുള്ള മറ്റെന്തിനേക്കാളും അധികം ദൈവമേ നിന്റെ സ്നേഹമാണ്, നിന്റെ ദയയാണ്, നിന്റെ കൃപയാണ്. ഹല്ലേലൂയ, അതാണ് എനിക്ക് ആവശ്യം. ആ മനോഭാവത്തിൽ നിന്ന് മുമ്പോട്ട് പോകാം. ഈ വചനങ്ങളാണ് ദൈവം നമ്മെ അതിലേക്ക് മാറാകട്ടെ.